ദേവേട്ടാ ബിസിയാണോ? ഞാൻ എപ്പോഴും ബിസി തന്നെയാ. നീ കാര്യം എന്താ പറയുവാണ്? അത് പിന്നെ ദേവേട്ടാ, നാട്ടിന്ന് അമ്മയുടെ കോൾ ഉണ്ടായിരുന്നു. മൃദുവിന്റെയും ആനന്ദിന്റെയും കല്യാണത്തിന് മുൻപ് അവിടെ ഒരു പൂജ നടത്തണമെന്നാ പറഞ്ഞത്. അതെനിക്കറിയാവുന്ന കാര്യം തന്നെയല്ലേ, നീ എന്തിനാ അത് പ്രത്യേകം എടുത്ത് പറയുന്നത്? അതല്ല ദേവേട്ടാ, പൂജയ്ക്ക് തറവാട്ടിൽ എല്ലാവരും പങ്കെടുക്കണമെന്നാ പറഞ്ഞത്. ഞാൻ ഇന്നലെ ഉമ്മീനെ വിളിച്ചപ്പോ അവൻ വരുന്നില്ലെന്നാ പറഞ്ഞത്. ഇതിലെന്താ വാണി ഇത്ര അത്ഭുതം? അവൻ എന്നാ നമ്മൾ പറഞ്ഞത് കേട്ടിട്ടുള്ളത്? നീ തന്നെ പറ, നമുക്ക് സ്വന്തമായ ഒരു കമ്പനി ഉള്ളപ്പോ അവിടെ വർക്ക് ചെയ്യാണ്ട് പുറം നാട്ടിൽ പോയിട്ടല്ലേ അവൻ ജോലി ചെയ്യുന്നത്. അവിടെ അവൻ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസങ്ങളൊന്നും എനിക്കറിയില്ലെന്നാ അവന്റെ വിചാരം. ഏതൊരു പെണ്ണുമായിട്ട് അവൻ അടുപ്പുണ്ടെന്നാ ഞാൻ അറിഞ്ഞത്. ഇനിയിപ്പോ അവളുമായി അവളെ പൊറിച്ചു തുടങ്ങിയെന്നുള്ളത് ആർക്കറിയാ വാണി? അതൊക്കെ ആൾക്കാർ വെറുതെ പറയണതാവും ദേവേട്ടാ, അങ്ങനെയൊന്നും അവൻ ചെയ്യില്ല. നീ മിണ്ടരുത്, അവനെ വഷളാക്കിയത് നീയാ. സ്വന്തം ചേട്ടന്റെ കല്യാണത്തിന് അവൻ വന്നില്ലാന്ന് വെച്ചാ പിന്നെ എനിക്ക് അങ്ങനെ ഒരു മകൻ ഉണ്ടാവില്ല വാണി. എന്താ ഇവിടെ രാവിലെ തന്നെ ബഹളം? അനന്തു, നീ തന്നെ അവനോടൊന്ന് പറ, ഇത്തവണയെങ്കിലും ഒന്ന് നാട്ടിൽ വരാൻ. ഇനിയിപ്പോ അവൻ വരുന്നില്ലാന്നാണച്ചാ ഇനി ഞാൻ ചത്തിട്ട് വന്നാ മതി അവനോട് പ്രത്യേകം പറയണം. അമ്മത് എന്ത് വർത്താനാ പറയുന്നേ? പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? അവനെ കണ്ടിട്ട് എത്ര നാളായിന്നറിയോ? ചന്തു സംസാരിക്കുന്ന അത്രയും പോലെ അവൻ സംസാരിക്കില്ല, രണ്ടേ രണ്ട് വാക്ക്. അത് കഴിഞ്ഞ് അവൻ ഫോൺ വെക്കും. അമ്മ വിഷമിക്കണ്ട, ഇത്തവണ എന്തായാലും അവൻ വരും. ഇത് അമ്മക്ക് ഞാൻ തരുന്ന വാക്കാ. ചന്തു, ചന്തു, എന്തു വാടി രാവിലെ തന്നെ കിടന്ന് കാറുന്നേ? ഡാ ഒരു കോഫി കിട്ടൂ, തലയ്ക്ക് വല്ലാത്ത ഭാരം. ആന്നോ, ഇങ്ങനെ പോയാലേ നിന്റെ കിഡ്നിയും കരളൊക്കെ ഒറ്റടിക്ക് ഒരുമിച്ച് അടിച്ചു പോവും. ഇന്നാ കുടിക്ക് കോഫി. എന്നും കണ്ടടാ ആ പതിവ് സ്വപ്നം. എത്ര ആലോചിച്ചിട്ടും ആ കണ്ണുകൾ ആരുടെയാന്ന് എനിക്ക് മനസ്സിലാവണില്ലടാ. എന്തായാലും എന്റെ ആവാൻ വഴിയില്ല, എന്റെ കണ്ണ് എന്റെ അടുത്തുണ്ട്. ഓ നിർത്താമോ നിന്റെ ചീഞ്ഞ കോമഡി? ഒരുപാട് ആരാധികമാരുള്ള ശ്രീകൃഷ്ണനല്ലേ നീ? അതിലാരുടെ എങ്ങനെ ആയിരിക്കും ആ കണ്ണുകൾ? ആ മതി മതി. അല്ല ടൈം എത്രയായി? അധികമൊന്നും ആയിട്ടില്ലടാ, 10 മണിയാവാൻ ഇനി 5 മിനിറ്റ് കൂടെ ഉള്ളു. ഇതൊക്കെ ഉപ്പ എന്നിട്ട് നീ തന്നെ വിളിക്കാഞ്ഞ്? ഓ വിളിച്ചപ്പോ എണീക്കും, എന്നിട്ട് നിന്റെ വായിരിക്കണം പോലെ ഞാൻ കേൾക്കാൻ, എന്നിട്ട് അതൊരു ദിവസം പോവാൻ. നീ വേഗം പോയിട്ട് ഫ്രഷായിട്ട് വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. വേണ്ട വേണ്ട, നീ യാത്ര ചെയ്ക്കോ, നമുക്ക് ഇറങ്ങാം. ഒരു 5 മിനിറ്റ് എനിക്ക് തരാവോ? എനിക്ക് അർജുനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അജു നീ അങ്ങോട്ട് വന്നാ മതി, ഞാൻ ക്യാബിനിൽ ഉണ്ടാവും. എന്തിനാ അജു എന്നെ അവോയ്ഡ് ചെയ്യുന്നേ? ഞാൻ എന്താ തെറ്റാ ചെയ്തത്? മേഘ സ്റ്റോപ്പ് ഇറ്റ്, നമുക്കിടയിൽ എന്താണ് ഉണ്ടായിരുന്നത് അത് അവസാനിച്ചു. നിനക്കിനി നിന്റെ വഴി, എനിക്കിനി എന്റെ വഴി. പക്ഷെ എല്ലാത്തിനും ഒരു കാരണം ഉണ്ടായിരിക്കില്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്, എന്താ കാരണം എന്ന് പറ. സി മേഘ, എനിക്ക് തീരെ ടൈം ഇല്ല, ഞാൻ പോവാണ്. ഇനി നിനക്കറിയണം അത്ര നിർബന്ധമാണെങ്കിൽ ഒറ്റ വാക്കിൽ ഞാനത് പറയാം, എനിക്ക് നിന്നെ മടുത്തു. പ്രത്യേകിച്ച് ഒരു ഫീലിംഗ്സ് തോന്നാത്ത ഒരാളുടെ കൂടെ എങ്ങനെയാ മേക്ക ജീവിക്കുക? ഓക്കേ അർജുൻ, എനിക്ക് മനസ്സിലായി. ഞാൻ നാട്ടിലേക്ക് പോവാണ്, ഇനി നമ്മൾ തമ്മിൽ കാണുമെന്ന് പറയാൻ പറ്റില്ല. ഇത് നമ്മളുടെ അവസാന കൂടിക്കാഴ്ചയാണ്. പക്ഷേ അർജുൻ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഇപ്പോഴും എപ്പോഴും. ബൈ ബൈ ഫോർ എവർ. ഡാ മേക്ക എന്താ പറഞ്ഞു? അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല, അവളീ കമ്പനിന്ന് പോവാണ്. അല്ലടാ, അല്ല നിങ്ങൾ ആക്ച്വലി എന്തിനാ ബ്രേക്കപ്പ് ആയത്? ആക്ച്വലി അവളോട് എനിക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവളെ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് ഞാൻ വിചാരിച്ചു, ഒരു ടൈം പാസ് ആവുമല്ലോ. പക്ഷേ പിന്നീട് എനിക്കത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒന്നായി മാറി. സോ ഐ ഡിസൈഡ് ടു ബ്രേക്ക് അപ്പ്. നീ എത്ര നിസ്സാരമായിട്ടാണ് അജു ഇതൊക്കെ പറയുന്നത്? എടാ ചന്തു, ഇത് അമേരിക്കയാണ്, ഇവിടെ ഇതൊക്കെ സർവ്വസാധാരണം. എന്നാലും നീ ഒരു മലയാളി മംഗനല്ലേ എടാ. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്റെ അസിസ്റ്റന്റ് ഉണ്ടല്ലോ പുതിയത്. ആര്? മെറിനോ? ആ ലവളി തന്നെ. അവക്ക് നിന്നോട് എന്തോ ഒരു ഇതുള്ള പോലെ തോന്നുന്നുണ്ടല്ലോടാ. ഓഹോ, നീ അപ്പൊ ഓഫീസിൽ ഒരു പണിയെടുക്കാണ്ട് അവളെ വാച്ച് ചെയ്തോണ്ടിരിക്കുകയാണോ? അർജുൻ സർ പറഞ്ഞു നാക്കെടുത്തല്ലോ, വന്നല്ലോ വനമാല. ഒന്നും മിണ്ടാതിരിയടാ. എന്താ മെറിൻ, ആ പുതിയ പ്രോജക്ട് നോക്കിയോ? അതിൽ വല്ല ഡൗട്ട് ഉണ്ടോ? ഉണ്ട് സർ. സാറിനതൊന്ന് വന്ന് ക്ലിയർ ചെയ്ത് തരാൻ പറ്റുമോ? ചെല്ല് ചെല്ല്, പോയി ഡൗട്ട് ക്ലിയർ ചെയ്യ്. അവന്റെ ഒരു യോഗം. ഡൗട്ട് ഒന്നുമില്ല സർ, ഹാപ്പി ബർത്ത്ഡേ. താങ്ക് യു സർ.
താങ്ക് യു സോ മച്ച്. എടാ ചന്തു, നീ വല്ല കണിയാനാണോ? എന്തേ നിനക്ക് നിന്റെ ഭാവി അറിയണോ? ഒരു ഭൂതം എന്റെ കൂടെ ഉള്ളപ്പോ എനിക്ക് എന്ത് ഭാവി? ഡാഡാഡാ മതി, നീ കാര്യം എന്താന്ന് പറയുന്നു അവനുണ്ട് കുട്ടാ. എടാ വേറെ ഒന്നുമല്ല, നീ പറഞ്ഞില്ലേ മെറിന്റെ കാര്യം? അവളുടെ ബർത്ത്ഡേ ആണ്, ഞാൻ ഇന്ന് കൂടെ ചെല്ലണത്രേ. എന്തടാ ഡേറ്റിനാണോ പോകുന്നത്? ഹാ എന്തായാലും ചെല്ല്, നല്ല ബെസ്റ്റ് ടൈം അല്ലേ? എന്തായാലും ഞാൻ ടൈം കളയുന്നടാ, ഞാൻ പോയിട്ട് വരാം, അവളുടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചെല്ല് ചെല്ല്. ഇവന്റ് ഒക്കെ പിന്നാലെ നടക്കുന്ന എത്ര പെണ്ണുങ്ങളാ, നമ്മളൊന്നും മൈൻഡ് ചെയ്യാൻ ആരും ഇല്ല. യോഗ ഇല്ല അമ്മണിയെ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സാറേ എന്റെ കൂടെ വരും. മിഥുൻ സാറ്, സാറിന്റെ കസിൻ ആണല്ലേ. സാറിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എന്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഏട്ടനുണ്ട്. ഞാൻ ഒറ്റ മോളാ. അല്ല സാർ, സാർ നാട്ടിലേക്കൊന്നും പോവാറില്ലേ? ഇപ്പൊ നാട്ടിൽ പോയിട്ട് 4 വർഷമായിട്ടുണ്ട്. അതെന്ത് പറ്റി സാർ, സാറിന് അവരൊന്നും കാണണം തോന്നുന്നില്ലേ? അത് നിങ്ങൾക്ക് 1 സെക്കൻഡ്, എനിക്കൊരു കോൾ വരുന്നുണ്ട്. ആ എന്തേട്ടാ പറയ്. ഹോ ഭാഗ്യം, നീ മറന്നിട്ടില്ലല്ലോ. എന്താണ് എന്തേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഞാൻ എങ്ങനെ പറയണം? എത്ര നാളായി നാട്ടിലേക്ക് വന്നിട്ടുള്ളതെന്ന് നിനക്ക് വല്ല ചിന്തയുണ്ടോ? അത് നിങ്ങൾ മറന്നിട്ടാണോ? ഓരോരോ തിരക്കുകൾ കാരണല്ലേ. നിന്റെ ഓരോ തിരക്ക് ഞങ്ങളൊന്നും അറിയുന്നില്ലെന്ന് വിചാരിക്കണ്ട. നിന്റെ തിരക്കിന്റെ ഫുൾ ഡീറ്റെയിൽസ് അച്ഛൻ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അത് പറയാനാണ് വിളിച്ചത്, തറവാട്ടിലെ പൂജയുടെ കാര്യം പറയാനാ. അതിന് നീ എന്തായാലും ഉണ്ടാവണം, ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തതാ. വാക്ക് കൊടുത്തത് ഞാനല്ലോ, ഏട്ടനല്ലേ. ഈ വക അന്ധവിശ്വാസങ്ങളൊന്നും എന്റെ അടുത്ത് പറയും വേണ്ട. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ചന്തു നാട്ടിലേക്ക് വരുമ്പോ അവന്റെ കൂടെ നീ ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഇങ്ങനൊരു അച്ഛനോ അമ്മയോ ഏട്ടനോ ഇല്ലാന്ന് നീ വിചാരിച്ചോ. ഹലോ ഹലോ, സോറി മെറിൻ, എനിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ട ആവശ്യമുണ്ട്. ഐ ആം റിയലി സോറി. സാറിനോട് ശരിക്കും സംസാരിക്കാൻ പോലും പറ്റിയില്ല. ഡാമൻ, നീ ഇത്ര പെട്ടെന്ന് വന്നോ? ഞാൻ വിചാരിച്ചു. നീ എന്താ വിചാരിച്ചേ, എല്ലാ പെണ്ണുങ്ങളും പിന്നാലെ പോകുന്ന ഒരു പെൺകോന്നലാണ് ഞാനെന്നോ? ഡാ ഞാൻ വെറുതെ ഒരു ജോക്ക് പറഞ്ഞല്ലേ. എന്താ നിന്റെ മുഖത്ത് ഇത്ര കനം? മുൻതോട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നടാ, തറവാട്ടിലേക്ക് ചെല്ലണം, അവിടെ പൂജയുണ്ടെന്ന് പറയാനായിട്ട്. അമ്മ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞത് ഞാൻ വരുന്നില്ലെന്നു. ഓരോരോ അന്ധവിശ്വാസങ്ങൾ. നിനക്ക് വിശ്വാസമില്ലെങ്കിൽ നീ വിശ്വസിക്കണ്ട, പക്ഷെ എനിക്ക് വിശ്വാസ. നിനക്കിപ്പോ അവിടെ പോയാ എന്താ സംഭവിക്കാൻ പോകുന്നേ? ആ ഗ്രാമത്തിന്റെ ഭംഗി അത് അവിടെ വന്നാലേ അറിയൂ. നിനക്ക് അവിടെ നിന്ന് വന്ന് കണ്ടൂടെ? മതി മതി, ഇനി ഞാൻ വരാണ്ട് അവിടെ പൂജ നടക്കാണ്ടിരിക്കണ്ട. ഗ്രാമത്തിന്റെ ഭംഗി കാണാനൊന്നുമല്ല, അവരുടെയൊക്കെ ഒരു ആശ്വാസത്തിന് വേണ്ടി വേണമെങ്കിൽ ഞാൻ വരാം. പൂജ മാത്രമല്ലോ, ഇത് കഴിഞ്ഞ അനന്തവേട്ടന്റെയും എന്റെ പെണ്ണുകളുടെയും കല്യാണല്ലേ. ഓ ആ കാര്യം ഞാൻ മറന്നു. നാളെ ടിക്കറ്റ് അവൈലബിളാ, അപ്പൊ പിന്നെ നാളെ തന്നെ അങ്ങ് പോവാം. ഡാ ചതിയൻ ചന്തു, അപ്പൊ നീ വെൽ പ്ലാൻഡ് ആണല്ലേ. നീ പോയി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യും. നീ അമ്മായിനെ വിളിച്ച് പറയട്ടെ, ചക്കനെയും കൊണ്ട് വരുന്നുണ്ടല്ലോ. അതുകൊള്ളാലോ, എന്റെ ഗൗരിമോള് കവിത എഴുതിയോ? അത് ഞാൻ ചുമ്മാ എഴുതിയോ ദേവമ്മ, പ്രശംസിക്കലൊക്കെ അവിടെ നിക്കട്ടെ. ആദ്യം ഞാൻ ഇവിടെ എഴുതിയ കവിത വായിക്കാം. പ്രിയനെ നിനക്ക് വേണ്ടി ഇനി എത്ര നാൾ, കാത്തിരിപ്പിനും സുഖമുണ്ട്, വിരഹത്തിനും ഇത്രമേൽ സുഖമുണ്ടെന്ന് അറിയുന്നു ഞാൻ നിൻമുഖം കാണുന്ന മാത്രയിൽ മാത്രം. കാത്തിരിക്കാം ഞാൻ നിനക്ക് വേണ്ടി മാത്രം. ചോദിക്കാമേ ഇവളുടെ പ്രിയൻ ആരാണെന്ന്? അരേ വാ, എന്തു മനോഹരമായിട്ട് എന്റെ ഗൗരിക്കുട്ടി കവിത എഴുതിയിരിക്കുന്നത്. അയ്യാ എന്ത് മനോഹരമായിട്ട് എന്റെ ഗൗരിക്കുട്ടി കവിത എഴുതിയിരിക്കുന്നത്. പറയണ പറച്ചിന് കേട്ടില്ലേ? ഇന്നാണ് ഞാൻ സീരിയലിൽ റൊമാൻറ്റിക് സീൻ കണ്ടോണ്ടിരുന്നപ്പോ എന്റെ പുറം വഴി വന്ന തരിയതല്ല അമ്മ. ഇവളുടെ കാര്യപരം മാത്രം എന്താ അമ്മ എപ്പോഴും ഇങ്ങനെ? എന്റെ ഗൗരിക്കുട്ടിനെ എനിക്കറിയാം, അവളെ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ. അവളെ വളർത്തിയതൊക്കെ ഞാനാ. അവളങ്ങനെയൊന്നും ചെയ്യില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ എന്നെ വളർത്തിയത് അമ്മയല്ലേ? ഓ എന്നെ മാത്രം വിശ്വാസമില്ല. നിന്നെങ്ങനെ വിശ്വസിക്കാനാ, ക്ലാസ്സിലേക്ക് പറഞ്ഞു കറങ്ങിടക്കലല്ലായിരുന്നു നിന്റെ പണി? ദൈവമേ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഈ വീട്ടിൽ ആരുമില്ലേ? സന്ധ്യാസമയത്താണോ കുട്ടികളെ ബഹളം വെക്കണത്? എന്താ മൃദു അതൊക്കെ സംസാരിക്കാൻ നിനക്കറിയില്ലേ? അത് പിന്നെ മുത്തശ്ശി, ഗൗരി എഴുതിയ ഒരു കവിത വായിക്കുകയായിരുന്നു ഞങ്ങള്. സന്ധ്യാസമയത്ത് നാമം ചൊല്ലല്ല, കവിത വായിക്കുന്നു. എന്താ ഗൗരിയെ നിനക്ക് ഇറങ്ങാറായില്ലേ? ഇന്നല്ലേ ക്ഷേത്രത്തിലെ പരിപാടി. അത് വേണ്ടമ്മേ, ഏട്ടനും ഏട്ടത്തിൽ വന്നിട്ട് ഗൗരി പോയാൽ മതി. കഴിഞ്ഞ പ്രാവശ്യം ഗൗരിനെ കണ്ടില്ല പറഞ്ഞിട്ട് എന്തൊരു പരാതി ആയിരുന്നു അറിയൂ. അവരിവിടെ തന്നെ ഉണ്ടാവില്ലേ? എന്തായാലും ഗൗരി സന്ധ്യക്ക് മുമ്പ് ഇറങ്ങാൻ നോക്കിക്കോ. കൃഷ്ണ ഗുരുവായൂരപ്പ,
എന്നാ പിന്നെ അമ്മ പറയണ പോലെ നീ ഇറങ്ങാൻ നോക്കി ഗൗരിയെ. ഡാ മോളെ കൊണ്ട് കൊണ്ടാക്കിയേ. എന്നാ നടത്തേക്ക് പോയി നൃത്തം കളിച്ചിട്ട് വാ. ഓ അങ്ങനെയാവട്ടെ അമൃത ചേച്ചി, ബാക്കി നമുക്ക് വന്നിട്ട് തല്ലുവിടാം. ഞാൻ പോയിട്ട് യാത്ര ആവട്ടെ ചേട്ടാ. ഗൗരി നീ ഒന്ന് നിന്നേ. എന്താ മനേട്ടാ? നിന്റെ ഫ്രണ്ട് ഇല്ലേ, അവളുടെ പേരെന്താന്ന് പറഞ്ഞു? ഏത് ഫ്രണ്ടിന്റെ കാര്യാട്ടം പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ലല്ലോ. ഒന്നുമില്ല. എന്റെ അന്വേഷണം ഒന്ന് പറഞ്ഞേക്കണേ. ഇത് കൊള്ളാലോ, ഞാൻ എന്താ ഹംസമാണോ? അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? പിന്നെ ഞാൻ എന്താ പറയണ്ടേ? വീട്ടിൽ നിന്ന് എനിക്കൊരു ദൂത് തന്നയച്ചിട്ടാ വന്നത്. ഏട്ടൻ പറയാ നിന്നോട് അന്വേഷണം പറയാൻ. അങ്ങനെ പറഞ്ഞ എന്തിനാ ഇങ്ങനെ വിളിച്ചു കളിക്കണേ? ഇഷ്ടാന്ന് വെച്ചാ അത് പരസ്പരം അങ്ങ് തുറന്നു പറഞ്ഞൂടെ. എന്നിങ്ങനെ ഹംസാക്കുന്നു, നോക്കുകൂലിയെങ്കിലും തരുവോ? ഞാനായിട്ട് പറയില്ല, എന്നോട് വന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ എന്താ? ഹാ നിങ്ങൾ പരസ്പരം പറയേ പറയാതിരിക്കേ എന്താന്ന് വെച്ചാ ആയിക്കോ. അല്ല പിന്നെ എന്തായാലും വന്ന കാര്യമായി നടക്കട്ടെ. ദേ ടീച്ചർ നിന്നെ കുറെ നേരമായി അന്വേഷിക്കണം, വാ പരിപാടി തുടങ്ങാറായി. നീ എത്തിയോ ദേവാ? ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. ഞാനൊന്ന് അമ്മേനെ കാണാൻ വേണ്ടി വന്നതാ. എനിക്ക് ഒരാഴ്ചത്തെ മീറ്റിംഗ് ഉണ്ട്, അപ്പോ ഇവിടെ ഒന്ന് കേറിട്ട് പോകാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും തിരക്കാ, ഈ വയസ്സിക്ക് മാത്രം ഒരു തിരക്കുമില്ല. അങ്ങനെയല്ല അമ്മ, ഞാൻ എന്തായാലും പൂജയ്ക്ക് മുന്നെത്തും. എന്തായാലും വന്ന കാര്യം നിക്കാതെ എല്ലാരും കേറി വാ. മുത്തശ്ശി നീ ഒന്നും കൂടെ ക്ഷീണിച്ചോ മോനെ? അത് മുത്തശ്ശിക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് തോന്നുന്നതാ. അല്ല വാണി, ഉണ്ണി വന്നില്ലേ? അത് പിന്നെ അമ്മേ, എനിക്കറിയാം അവൻ വരില്ലെന്ന്. ഇവിടെ ഞങ്ങളൊക്കെ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും അറിയാനെങ്കിലും അവനോട് വന്നൂടെ? അതോ അവനെ കാണാൻ ഞാൻ ഇനി അമേരിക്ക വരെ പോണോ? അതൊന്നും വേണ്ടി വരില്ല മുത്തശ്ശി, അവൻ ഇത്തവണ എന്തായാലും വരും. ഇവിടെ കുറെ നാൾ നിന്നിട്ടേ പോകൂ. മനു ജോലിയൊക്കെ നന്നായി പോകുന്നില്ലേ മോനെ? ഉവ്വ അമ്മാവ ദേവു, ഇവിടെ നല്ലൊരു പെൺകുട്ടിനെ കണ്ടുപിടിക്കണ്ടേ? വേണ ഏട്ടാ, ചേട്ടൻ ചായ എടുക്ക്. എന്താ മൃദു, നിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞല്ലോ അല്ലേ? ആ കഴിഞ്ഞു അമ്മാവ. അല്ല ഗൗരി എവിടെ? അവിടെ ഇത്ര നേരം ഏട്ടനെ കാത്തിരുന്നു. ക്ഷേത്രത്തിൽ ഒരു പരിപാടി ഉണ്ടേ, ഈ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ ഗൗരി വരുള്ളൂ. അമ്മേ ഞാൻ ഇറങ്ങാ കേട്ടോ, പോയിട്ട് വരാം. ഡാ മനു നിന്റെ വിശേഷങ്ങളൊക്കെ പറയടാ, ഇത്തവണെങ്കിലും വല്ലതും നടക്കോടേ. നടക്കും നടക്കും, കഴിഞ്ഞ പ്രാവശ്യത്തെ വരവില് എനിക്ക് ധനനഷ്ടം മാത്രമേ ഉണ്ടായുള്ളൂ, ഇത്തവണ മാനഹാനി സംഭവിക്കുന്നു തോന്നുന്നത്. ശരിക്കും ഉണ്ണി ഇത്തവണ നാട്ടിലേക്ക് വരുമോ? വരും, എനിക്ക് ചന്തു വാക്കു തന്നിട്ടുണ്ട്, ഇത്തവണ എന്ത് ചെയ്തിട്ടായാലും ഉണ്ണീനെ കൊണ്ട് നാട്ടിലേക്ക് വരും. ആ അവൻ വാക്കു തന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നടക്കും. എന്റെ അനിയൻ ആയതുകൊണ്ട് പറയല്ല, ഉടായ്പിലും കൊനിഷ്ടൊപ്പിക്കുന്നതിനും അവനെ കഴിഞ്ഞേ ആളുള്ളൂ. എന്തൊരു ചേട്ടനാണോ നീ? മതി മതി സംസാരമൊക്കെ, പിന്നെ പോയി കുളിച്ചിട്ട് വാ, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുത്തു വെക്കാം. ആ അത് ഞാൻ നോക്കിണ്ടല്ലോ. അതെ ഞാൻ. എന്താ വേറെ ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? നീ എന്താ മൃദു കാണിക്കുന്നേ? ആ എനിക്ക് ഇത് തന്നെ വേണം. അനന്തേട്ടനെ എത്ര നേരം നോക്കിയിരുന്നു അറിയോ? എന്നിട്ട് എന്നൊന്ന് മൈൻഡ് പോലും ചെയ്യാതെ. എന്റെ മൃദു ഞാൻ എന്നെ കണ്ടില്ല. എന്റെ മൃദു നീ പറഞ്ഞ തമാശയല്ലേ? പനയുടെ ഹൈറ്റ് എത്രയാണെന്ന് നിനക്കറിയോ? ആകെ 4-5 ഇഞ്ചോളം നീ പനയോട് ബന്ധിക്കുന്നു. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടായിരുന്നു മൃദു, നിന്റെ അമ്മാവന് മരുന്നുകളെ തന്നെ കേൾക്കാൻ നിർബന്ധം. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും കാണാൻ കൊള്ളാന്ന് പെമ്പിളരെ കേട്ടില്ലായിരുന്നു. ആഹാ എന്റെ പെണ്ണിന് ദേഷ്യം വന്നു, കവിളൊക്കെ അമ്മ ചുവന്നുല്ലേ. എന്റെ മൃദു നീ ഇനി ചൂടാകുമ്പോ നിനക്കിനി എന്ത് ഭംഗിയാണ് അറിയാം? നിന്റെ ദേഷ്യം ഇങ്ങനെ മാറ്റണ്ടെന്നൊക്കെ എനിക്ക് അറിയാട്ടോ. ഇപ്പൊ അങ്ങനെയായോ? ഓ വന്നേക്കാവേ, ഇവിടെ ഞാൻ എങ്ങനെ സഹിക്കോ എന്തോ. അമ്മായി ചന്ദ്രേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളത്തെ മോർണിംഗ് ഫ്ലൈറ്റ് തന്നെ അവർ രണ്ടുപേരും പോരത്രേ. എന്റെ ഈശ്വര എനിക്ക് ഇപ്പോഴാ ഒന്ന് സമാധാനായത്. എന്താ എടുത്തി, എന്താ ഇത്ര സന്തോഷം? നിനക്കറിയാലോ നിന്റെ ഏട്ടനെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഉണ്ണി നാട്ടിൽ നിന്ന് പോയതന്നെ ദേവേട്ടന് തീരെ ഇഷ്ടമായിട്ടില്ല. അവൻ നാട്ടിലേക്ക് വരണ്ടായവന് പറയാൻ വേണ്ട,
പൊട്ടനും പിടിച്ചേനും ഒക്കെ വഴക്ക. ഇപ്പൊ സമാധാനായല്ലോ? എന്റെ മൃദു, ആ പാത്രെങ്കിലും ഒന്ന് എടുത്തു വെച്ച് കഴുത്. മൃദു, നീ പോയിക്കോ മോളെ, അമ്മായി കഴുകി വെച്ചോളാം. എന്റെ ഏട്ടത്തി ഇവൾ തലകയറ്റി വെക്കല്ലോ കേട്ടോ. ഇനിയിപ്പോ അങ്ങോട്ട് കെട്ടിക്കേറി വന്നിട്ട് ഒരു പണി എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് എന്നോട് പരാതി പറഞ്ഞു വന്നേക്കരുത്. കമഴിഞ്ഞ് കിടക്കണ ഒരു പ്ലാവിലെടുത്ത് അവൾ മലർത്തിയിടില്ല, അത്രയ്ക്ക് പൂത്ത് മടിച്ചു. കമഴിഞ്ഞ് കിടക്കണ പ്ലാവിലെടുത്ത് മാർത്തിട്ടിട്ട് നമുക്ക് എന്ത് കിട്ടാനാ അമ്മായി? മാവില്ലായിരുന്നെങ്കിൽ നിന്നെ കുറുക്കം കൊണ്ടുപോയേനെ. പക്ഷെ എനിക്ക് ഇവിടെ വായെടുത്തതൊക്കെ ഇഷ്ടമാണ് ശ്രീദേവി. ഇപ്പൊ അതൊക്കെ രസമായിരിക്കും. പക്ഷെ കൊണ്ടുപോയ സാധനത്തിനെ ഞങ്ങൾ തിരിച്ചെടുക്കലാട്ടേട്ടത്തി, അത് ഞങ്ങൾ പ്രത്യേകം പറഞ്ഞേക്കാം. കണ്ടില്ല അമ്മായി, ഈ അമ്മയ്ക്ക് എന്നോട് ഒരു സ്നേഹമില്ല, എന്നെ തവിട് കൊടുത്ത് പഠിച്ചതാണ് തോന്നുന്നത്. കണ്ടില്ല ഏടത്തി, ഈ പെണ്ണിന്റെ നാവിനുള്ള ലൈസൻസ് ഉണ്ടോ നോക്ക്, പോയി കിടന്നുറങ്ങടി. അല്ലെങ്കിൽ ഞാൻ പോവാ, ഇവിടെ കിടന്നുറങ്ങാനൊന്നും തോന്നുന്നില്ല. അല്ല പിന്നെ ഗൗരിമോളെ ഇപ്പൊ എത്താ, അവളെ കാണാൻ എനിക്ക് കൂത്തിയായിട്ട് പാടില്ല. അവളുടെ ബർത്ത്ഡേ കൊടുക്കാൻ ഞാനൊരു ഗിഫ്റ്റ് കരുതിയിട്ടുണ്ട്. ഗൗരി ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാറില്ല. അന്ന് തന്നെയല്ലേ വിദ്യയുടെ മരണം. വിദ്യ നമ്മളെ വിട്ടുപോയിട്ട് 21 വർഷം തികയല്ലേ. ഞാനത് ഓർത്തില്ല ദേവി. ഓ അത് സാരില്ല ആടത്തി, ആടത്തി പോയി കിടന്നോളൂ, യാത്രാക്ഷീണം കാണില്ലേ. അമ്മായി, നല്ല നാടൻ കറുത്തരച്ച ചമ്മന്തിയുടെ മണം വരുന്നുണ്ടല്ലോ. എനിക്കറിയാം അനന്തു, അത് നിനക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന്. ആഹാ, എന്താ രുചി! ഇത് വല്ലതും ആ മൃദുവിനുണ്ടാക്കാൻ അറിയോ? ആ ഞാൻ ഉണ്ടാക്കാൻ നോക്കി അനന്തോട്ടം കൈ കഴുകിയിരിക്കത്തേ ഉള്ളൂ. വേണമെങ്കിൽ ചോദിച്ചു പഠിച്ചു എങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കാന്ന്, എന്നിട്ട് വേണം എനിക്ക് ഇതൊക്കെ ഉണ്ടാക്കി തരാൻ. ഇതാണ് എന്റെ അനിയത്തി, എന്റെ അഭിമാനം. അപ്പൊ മൃദുവിനെ കിട്ടിയാ എന്റെ കാര്യത്തിൽ തീരുമാനമാകും അല്ലേ? അത് പിന്നെ പറയാനുണ്ടോ, നിന്റെ കാര്യം പോക്കാടാ. ശരിക്കും ഈ കാര്യത്തില് ഉണ്ണിയും മിഥുനാണ് ഭാഗ്യവാൻ. ഉണ്ണിക്ക് പിന്നെ ഒരു തല തിരിഞ്ഞവന്ന റെഡ് മാർക്ക് മാത്രമേ ഉള്ളൂ, പക്ഷെ അവനാണ് ലൈഫ് എൻജോയ് ചെയ്യുന്നത്. അത് നീ പറഞ്ഞ 100% ശരിയാടാ, അവന്റെ ലൈഫൊക്കെയാണ് ലൈഫ്. അച്ഛന്റെ ബുക്ക് മാർക്കിലൊക്കെ എനിക്ക് നല്ല പേരുണ്ട്, പക്ഷെ അതുകൊണ്ട് എന്ത് കാര്യം? പറഞ്ഞു നാക്കെടുത്തില്ലല്ലോ, ഏട്ടാ ഇത്ര നാളും വരാണ്ട് ഇപ്പോഴാണ് നിനക്ക് നോർമൽ വന്നത്. പോവായിരുന്നു, എന്നാ ഇപ്പൊ തന്നെ ഫ്ലൈറ്റ് ഉണ്ട്, അതിലങ്ങ് തിരിച്ചു പോവാം. അങ്ങനെ നീ പോവൂടാ. കിട്ടേണ്ടത് കിട്ടിയപ്പോ തൃപ്തിയായല്ലോ, ഇനി അവിടെ അങ്ങനെ പോയിരിക്കും. ഹലോ ദേവി ആന്റി, എന്തോ വിശേഷം. അതെ, അവൻ മാത്രല്ല എന്നെ കൂടി ആരെങ്കിലും ഒന്ന് പരിഗണിക്കേ. വേറെ ആര് പരിഗണിച്ചില്ലെങ്കിലും നിന്നെ ഞാൻ പരിഗണിക്കടാ, നീ ഞങ്ങളുടെ മുത്തല്ലേ. അത് കേട്ടാ മതി സേട്ടാ. എന്താ വാണിയമ്മ മുഖത്തിന് എത്ര ഗൗരവം! കേക്കണ്ട നിന്റെ പുന്നാരെനിക്ക്, നീ പോയിട്ട് എത്ര കാലായി, എന്നെ കാണാൻ നിനക്ക് വല്ല വിചാരമുണ്ടോ? ഓ അമ്മ, ഫോണിലൂടെ ഇതേ സെയിം ഡയലോഗല്ലേ, ഒന്ന് മാറ്റി പിടിക്കേ. അല്ല, ഹിറ്റ്ലർ ഇവിടെ ഇല്ലേ, ഇവിടെ കാണാനില്ലല്ലോ. പറഞ്ഞു പറഞ്ഞ് എന്തും പറയാനായില്ലേ ഉണ്ണി നിനക്ക്. നീ വന്നല്ലേ ഉണ്ണി, എന്ത് കോലാ കുട്ടിയേത്, ഇത്ര വലിയ ജോലിയിലുണ്ടായിട്ടും നിനക്ക് കീറാത്തൊരു പാന്റ് മേടിച്ചിടാൻ പറ്റിയില്ലേ? എന്റെ മുത്തശ്ശി, ഇത് കീറിയ പാന്റ് ഒന്നുമല്ല, ഇത് ഫാഷനാണ്. ഓരോരോ വേഷം കെട്ട്, എന്നിട്ട് അതിന്റെ പേര് ഫാഷൻ. ആ പോയി കുളിച്ച് വല്ലതും കഴിക്കാൻ നോക്കുക. മനുവേട്ട അവിടെ ഭയങ്കര തണവാണല്ലോ, വല്ല സാധനം കിട്ടുമോ? മനുവേട്ടം കഴിക്കില്ല. അയ്യോ, കൊണ്ടുവന്ന സാധനം ഇനി ഞാൻ ഒറ്റയ്ക്ക് അടിക്കേണ്ടി വരും. നീ അങ്ങനെ ഒറ്റയ്ക്ക് അടിക്കില്ല, കൂടെ ഞാനും കാണും. ദൈവമേ, പിള്ളേരൊക്കെ വളർന്നു. ആ എന്തായാലും കൊണ്ടുവന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ സാധനം പാഴാക്കണ്ട, ഞാൻ കമ്പനി തരാം. അയ്യടാ, എന്തൊരു വിശാല മനസ്സ്. അനന്തോട്ടം കഴിക്കില്ലേ? ഏയ്, എന്റെ ഏട്ടൻ മിസ്റ്റർ ക്ലീൻ ആണ്, ആള് കഴിക്കൊന്നില്ല. മിസ്റ്റർ ക്ലീൻ ആയ ഏട്ടന് തല തിരിഞ്ഞു അനിയൻ, എന്തൊരു മാച്ച്. ഡാ, നീ സിഗരറ്റ് വലിക്കോ, അമ്മ കാണണ്ട. അങ്ങനെ ഏട്ടൻ മേടിച്ചാ മതി. അനന്റെ ഏട്ടനല്ലടി ഇവനോട് വേദം പറയാൻ നിക്കോ. ഡാ വന്ന് കിടന്ന്. ഡാ അച്ഛ എണീക്കടാ, നേരം കൊടുത്തു. ഇവിടെ ഫുഡ് വരെ ടൈമിങ് കേട്ടോ, എണീറ്റില്ലെങ്കിൽ കിട്ടില്ല. എന്റെ ഉറക്കങ്ങളെയാണ് മിണ്ടാതും പോടാ. എന്തേലും കാണിക്ക്.
സ്റ്റേഷൻ ഉറങ്ങാനും സമ്മതിക്കില്ല. ഞാൻ യക്ഷിഭവനത്തിനാണ് നിന്ന് ഉറങ്ങിയത്. Yeah.